ഒരു ന്യായവിധി, പിതാവും മകളും. ഒരിക്കൽ ഒരച്ഛനും മകളും പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മകൾ ഒരു ആപ്പിൾ വിൽപ്പനക്കാരനെ കണ്ടു. അവൾ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആപ്പിൾ വേണമെന്ന്. എന്നാൽ അച്ഛന്റെ കൈവശം കൂടുതൽ പണം ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് ആപ്പിൾ വാങ്ങാനുള്ള പണം കൈവശമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം രണ്ട് ആപ്പിൾ വാങ്ങി മകൾക്ക് കൊടുത്തു. മകൾ രണ്ട് ആപ്പിളും ഓരോ കൈകളിലാക്കി പിടിച്ചു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഒരാപ്പിൾ അദ്ദേഹത്തിന് നൽകാൻ. ഇത് കേട്ടപ്പോൾ അവൾ ഒരാപ്പിളിന്റെ ഒരു ഭാഗം കടിച്ചു. അവളുടെ അച്ഛൻ സംസാരിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത ആപ്പിളിന്റെയും ഒരു കഷ്ണം കടിച്ചു. ഇത് കണ്ട് അച്ഛൻ അത്ഭുതപ്പെട്ടു. അവളെ വളർത്തുന്നതിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും അത്തരമൊരു അത്യാഗ്രഹത്തോടെയാണ് അവൾ പ്രവർത്തിച്ചതെന്നും ആലോചിച്ച് അദ്ദേഹം സങ്കടപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, അവൾ കൊച്ചുകുട്ടിയാണെന്നും പങ്കിട്ടെടുക്കുന്നതിനെ കുറിച്ചും മറ്റൊരാൾക്ക് നൽകുന്നതിനെ കുറിച്ചും അവൾക്ക് അറിവുണ്ടാവില്ല. ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് അവൾ പറഞ്ഞത്, ഈ ആപ്പിളിനാണ് കൂടുതൽ മധുരമുള്ളത്, ഇത് അച്ഛനെടുത്തോളൂ. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. എന്നിട്ട് ചിന്തിച്ചു, ഞാൻ ഒരിക്കലും എന്റെ മകളെ ഇത്ര പെട്ടെന്ന് കുറ്റപ്പെടുത്തരുതായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് സന്തോഷം തിരിച്ചു വന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി മകൾ എന്തിനാണ് രണ്ടാപ്പിളും രുചിച്ചു നോക്കിയതെന്ന്. അമ്മയ്ക്കായി ഒരു ദിനം. ഒരു ദിവസം ഒരാൾ പൂക്കൾ വിൽക്കുന്ന കടയുടെ മുൻപിൽ വാഹനം നിർത്തി. അദ്ദേഹത്തിന് 200 മൈൽ അകലെ താമസിക്കുന്ന തന്റെ അമ്മയ്ക്ക് നൽകാനായി അല്പം പൂക്കൾ വേണമായിരുന്നു. അദ്ദേഹം വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി വിഷമത്തോടെ കടയ്ക്ക് മുൻപിൽ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവളുടെ അടുത്ത് ചെന്ന് എന്തിനാണ് വിഷമിച്ചു നിൽക്കുന്നതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അവൾക്ക് അമ്മയ്ക്ക് കൊടുക്കുവാൻ അല്പം പൂക്കൾ വേണമെന്ന്. പക്ഷേ അവളുടെ കയ്യിൽ പണമില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, നിനക്ക് ആവശ്യമുള്ള പൂക്കൾ ഞാൻ വാങ്ങിച്ചു തരാം. അങ്ങനെ അവർ രണ്ടുപേരും കടയ്ക്കുള്ളിലേക്ക് കടന്നു. അദ്ദേഹം അവൾക്ക് വേണ്ടി കുറച്ച് പൂക്കൾ വാങ്ങി. കൂടാതെ അദ്ദേഹം കുറച്ച് പൂക്കൾ തന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുവാൻ ഓർഡറും കൊടുത്തു. കടയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം അവളെ വീട്ടിൽ കൊണ്ടുചെന്നാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ശരി, എന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിട്ടാൽ മതിയെന്ന്. അവൾ അദ്ദേഹത്തിന് സെമിത്തേരിയിലേക്കുള്ള വഴിയായിരുന്നു പറഞ്ഞു കൊടുത്തിരുന്നത്. അവൾ ആ പൂക്കൾ അവളുടെ അമ്മയുടെ കുഴിമാടത്തിന് മുകളിൽ വെച്ചു. അങ്ങനെ അവൾ അവളുടെ അമ്മയെ ഓർത്ത് കരഞ്ഞു. ഇത് കണ്ട് അദ്ദേഹത്തിന് വിഷമമായി. പിന്നീട് അദ്ദേഹം തിരിച്ച് കടയിലെത്തി. അദ്ദേഹം ഓർഡർ കൊടുത്ത പൂക്കൾ വാങ്ങി അദ്ദേഹം തന്നെ നേരിട്ട് അമ്മയ്ക്ക് നൽകി. മകനെ കണ്ടതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അമ്മയ്ക്കായി ഒരു ദിനം. ഒരു ദിവസം ഒരാൾ പൂക്കൾ വിൽക്കുന്ന കടയുടെ മുൻപിൽ വാഹനം നിർത്തി. അദ്ദേഹത്തിന് 200 മൈൽ അകലെ താമസിക്കുന്ന തന്റെ അമ്മയ്ക്ക് നൽകാനായി അല്പം പൂക്കൾ വേണമായിരുന്നു. അദ്ദേഹം വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി വിഷമത്തോടെ കടയ്ക്ക് മുൻപിൽ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവളുടെ അടുത്ത് ചെന്ന് എന്തിനാണ് വിഷമിച്ചു നിൽക്കുന്നതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അവൾക്ക് അമ്മയ്ക്ക് കൊടുക്കുവാൻ അല്പം പൂക്കൾ വേണമെന്ന്. പക്ഷേ അവളുടെ കയ്യിൽ പണമില്ലായിരുന്നു.
അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, നിനക്ക് ആവശ്യമുള്ള പൂക്കൾ ഞാൻ വാങ്ങിച്ചു തരാം. അങ്ങനെ അവർ രണ്ടുപേരും കടയ്ക്കുള്ളിലേക്ക് കടന്നു. അദ്ദേഹം അവൾക്ക് വേണ്ടി കുറച്ച് പൂക്കൾ വാങ്ങി. കൂടാതെ അദ്ദേഹം കുറച്ച് പൂക്കൾ തന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുവാൻ ഓർഡറും കൊടുത്തു. കടയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം അവളെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ശരി, എന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിട്ടാൽ മതിയെന്ന്. അവൾ അദ്ദേഹത്തിന് സെമിത്തേരിയിലേക്കുള്ള വഴിയായിരുന്നു പറഞ്ഞു കൊടുത്തിരുന്നത്. അവൾ ആ പൂക്കൾ അവളുടെ അമ്മയുടെ കുഴിമാടത്തിന് മുകളിൽ വെച്ചു. അങ്ങനെ അവൾ അവളുടെ അമ്മയെ ഓർത്ത് കരഞ്ഞു. ഇത് കണ്ട് അദ്ദേഹത്തിന് വിഷമമായി. പിന്നീട് അദ്ദേഹം തിരിച്ച് കടയിലെത്തി. അദ്ദേഹം ഓർഡർ കൊടുത്ത പൂക്കൾ വാങ്ങി അദ്ദേഹം തന്നെ നേരിട്ട് അമ്മയ്ക്ക് നൽകി. മകനെ കണ്ടതിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി.